ഒന്ന് ഉറക്കെ ചിരിക്കാൻ പേടിക്കുന്നൊരു സ്ത്രീയാണോ നിങ്ങൾ? അഥവാ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ അറിയാണ്ട് മൂത്രം പോകുന്നുണ്ടോ? ഈ ഒരു കണ്ടീഷനെയാണ് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. പല സ്ത്രീകൾ ഒരു അഡ്വാൻസ് സ്റ്റേജിൽ അനുഭവപ്പെടുന്ന ഒരു കണ്ടീഷനാണിത്. ഈ ഒരു കണ്ടീഷനിൽ സാധാരണ ചുമയ്ക്കുമ്പോഴോ ഇല്ലെങ്കിൽ അബ്ഡോമിനൽ പ്രഷർ കൂടുമ്പോൾ അറിയാണ്ട് മൂത്രം ബ്ലാഡറിൽ നിന്ന് പുറത്തേക്ക് പോകും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നോർമൽ മെക്കാനിസത്തിൽ വെജൈനയുടെ ഒരു ആംഗുലേഷൻ കാരണം യൂറിൻ ബ്ലാഡറിൽ നിന്ന് പുറത്ത് പോകുന്നതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യും. പക്ഷെ എന്തെങ്കിലും കാരണത്താൽ ഇത് ഫൈബ്രോയിഡ് ആയിക്കോട്ടെ, യൂട്രസ് ഇറങ്ങി വരുന്നതുകൊണ്ടായിക്കോട്ടെ, ഇല്ലെങ്കിൽ വെജൈനൽ ലാക്സിറ്റി കാരണം ഈ ആംഗുലേഷൻ മാറി സ്ട്രെയിറ്റ് ആവും. അങ്ങനെയാണ് ഈ അബ്ഡോമിനൽ പ്രഷർ കൂടുമ്പോൾ അറിയാണ്ട് മൂത്രം പുറത്തേക്ക് ചാടി വരുന്നത്. ഇതിന് പല രീതിയിൽ ട്രീറ്റ് ചെയ്യാം. ഒരു ഏർലി സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ പെൽവിക് ഫ്ലോർ എക്സസൈസസിലൂടെ ഇത് കൺട്രോൾ ചെയ്യാം. കുറച്ചും കൂടെ സിവിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെജൈനൽ മെഷ് സർജറീസിലൂടെ ഇതിനെ പരിഹരിക്കാം. പക്ഷെ കുറച്ചും കൂടെ അഡ്വാൻസ് സ്റ്റേജോ ഇല്ലെങ്കിൽ മറ്റ് ട്രീറ്റ്മെൻറ്റ് ഫെയിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കീ ഹോൾ സർജറിയിലൂടെ ഇതിനെ പരിഹരിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ സൈലൻ്റ് ആയിട്ട് സഫർ ചെയ്യാണ്ട് നിങ്ങളുടെ ഡോക്ടറിനെ കണ്ട് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അഡ്വൈസ് തേടണം.